കാര്യം മനസ്സിലായില്ല. ഇന്ന് നമ്മുടെ ഉവൈസ് ബ്രോയുടെ കല്യാണത്തിന്റെ വീഡിയോ ആണ്. കോവിഡ് പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ടുള്ള സാനിറ്റൈസേഷൻ കഴിഞ്ഞ് ചിക്കൻ ലോലിപോപ്പും ബേബി സമൂസയും ഒരു ബ്ലൂ കുറേക്കോ മൊഹിത്തോനും കുടിച്ചിട്ട് ഇന്നത്തെ കലാപരിപാടി ഇവിടെ തുടങ്ങണ്ട. അവിടെ സ്റ്റേജിൽ ഡാൻസും പാട്ടുമായിട്ട് പല കലാപരിപാടികളും ഉണ്ടായിരുന്നെങ്കിലും കല്യാണത്തിന് FOODIE പ്ലാനേഴ്സിന്റെ ഫുഡിനെ കുറിച്ചായിരുന്നു നമ്മുടെ ചിന്ത. അവിടെ മുഴുവനോടെ ഗ്രില്ല് ചെയ്ത മീനും ആടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ നൈസായിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് അപ്പം നെയ്പ്പത്തിലും കോയിൻ പൊറോട്ടയും കുറച്ച് ബീഫ് റോസ്റ്റും കുറച്ച് ചിക്കൻ റോസ്റ്റും കുറച്ചധികം ചിക്കൻ 65ഉം കുറച്ച് പ്രോൺസ് ഡ്രാഗണും എടുത്ത് നമ്മൾ പണി തുടങ്ങി. ആദ്യം നെയ്പ്പത്തിലും കൂട്ടി കഴിച്ച ചിക്കൻ റോസ്റ്റും പ്രോൺസ് ഡ്രാഗണും അടിപൊളിയായിരുന്നെങ്കിലും അതിനുശേഷം വന്ന പൊറോട്ട നമ്മളെ നിരാശപ്പെടുത്തി. പക്ഷേ ചിക്കൻ റോസ്റ്റിന്റെ ഗ്രേവിയിൽ കുതിർന്ന അപ്പത്തിന്റെ കൂടെ മൊരിഞ്ഞ ചിക്കൻ 65 കൂട്ടി കഴിക്കാൻ സംഭവം നൈസായിരുന്നിട്ടാ. തൊട്ടപ്പുറത്ത് ഷായ്മുൻ നൗഫലും പരീക്കുട്ടിയുടെ പാട്ടും കേട്ടിട്ട് നല്ല കനത്ത പോളിംഗ് ആയിരുന്നു. അതിനുശേഷം കുറച്ച് മട്ടൻ ബിരിയാണി പ്ലേറ്റിൽ ഇട്ടിട്ട് അതിലത്തെ മട്ടനും ചിക്കൻ 65 കൂട്ടി കഴിച്ചു നോക്കി. സംഭവം ഒരു കിഡിലോസ് കേറ്റ് ആയിരുന്നു. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ട് കേട്ടോ. അവസാനം എല്ലാവരും കൂടി സ്റ്റേജിൽ കയറി ചെക്കനെ പിന്നെ വിഷ് ചെയ്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഒരു സിനിമയും കുറിച്ച് നമ്മൾ അവിടെ ഇറങ്ങി. ഫുഡീഷ പരിചയപ്പെടുത്തിയ മലപ്പുറം കിഴക്കേ തലക്കിലുള്ള ബീച്ച് വേൾഡിൽ അവിൽ മിൽ കുടിക്കാൻ പോയത് നമ്മൾ ആദ്യം തന്നെ ഓരോ സിപ്പപ്പുമിലാണ് തുടങ്ങാന്ന് വിചാരിച്ചു. ഫവാസ് ബ്രോ മാംഗോ സിപ്പപ്പ് എടുത്തപ്പോൾ ഹസീബ് ബ്രോ ഗ്രേപ്പിന്റെ സിപ്പപ്പാണ് എടുത്തത്. അങ്ങനെ മാംഗോയുടെയും ഗ്രേപ്പിന്റെ സിപ്പപ്പ് അവരെടുത്തപ്പോൾ ആ ബാക്കി ഉണ്ടായിരുന്ന ബൂസ്റ്റിന്റെ സിപ്പപ്പാണ് നമ്മൾ എടുത്തത്. പക്ഷേ എന്തായാലും സംഭവം നൈസായിരുന്നു. ഫവാസൊക്കെ മതിലും ചാരിന്ന് ബാല്യകാല ഓർമ്മകളായി വരക്കി സിപ്പപ്പ് കഴിച്ചപ്പോ ഹസീബ്രോ ഓർമ്മകളായി വരക്കില്ലെങ്കിലും മൊബൈലിൽ നോക്കുന്ന സിപ്പപ്പ് നല്ല ഇറക്കലായിരുന്നു. നമ്മളവിടെ നിന്ന് ഓർഡർ ചെയ്തത് നട്ട്സും കോൺഫ്ലെക്സും ഐസ്ക്രീം ഇട്ടിട്ടുള്ള നെറ്റി അവിൽ മിൽക്കും നട്ട്സും ഫ്രൂട്ട്സും ഐസ്ക്രീം ഇട്ടിട്ടുള്ള റോയൽ അവിൽ മിൽക്കും കൂടുതൽ അലങ്കോലപ്പണിയൊന്നും ഇല്ലാത്ത സാധാ അവിൽ മിൽക്കണം. ആദ്യം തന്നെ ട്രൈ ചെയ്ത നെറ്റി അവിൽ മിൽക്കണം. സംഭവത്തിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും കോൺഫ്ലെക്സ് ഒക്കെ നല്ല തിക്കായതുകൊണ്ട് ആ സ്പൂൺ ഇളക്കി കോരി കഴിച്ചിട്ട് പണിപ്പെട്ടെങ്കിലും സംഭവം ഒരു ഉഷാറായിട്ടായിരുന്നു. പിന്നെ കഴിച്ചു നോക്കിയത് അണ്ടിപ്പരിപ്പും ബദാമും അനാറും കോൺഫ്ലെക്സും സ്ട്രോബെറി ഐസ്ക്രീം ഒക്കെ ഇട്ട് റിച്ച് റോയൽ അവിൽ മിൽക്കാണ്. നെറ്റ് അവിൽ മിൽക്കും വിട്ട് റോയൽ അവിൽ മിൽക്കിനെ ഡിഫറെന്റ് ആക്കണത് സ്ട്രോബെറി ഫ്ലേവറുള്ള ഐസ്ക്രീമും അനാറുമാണ്. ഇത് രണ്ടും മാത്രമല്ല നമ്മുടെ സാധാ അവിൽ മിൽക്കും സംഭവം ഒക്കെ ആയിരുന്നു. ഐറ്റംസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും അതുപോലെ നമ്മുടെ പേജ് ഫുഡി മസിൽ മാൻ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ. നമ്മൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് പോകണ വഴിക്ക് വടകര കഴിഞ്ഞ് 2 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഈ സ്പോട്ട് നമ്മളെ കണ്ണിപ്പെട്ടത്. എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്? ചട്ടിപ്പത്തിലുണ്ട് ചിക്കൻ്റെ, പിന്നെ മീൻകായ്, ഇറച്ചിക്കായ്, ഉന്നക്കായ്, ചിക്കൻ റോള്, സമൂസ, മുട്ട പൊരിച്ച, പഴനിറച്ചുണ്ട്. 2 പഴം നിറച്ചതും 5 ഉന്നക്കായും മീൻകായില് 3 മീൻകായും. അങ്ങനെ ആ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ കാറിൽ വന്നിരുന്ന് പണി തുടങ്ങി. ആദ്യം തന്നെ കഴിച്ചു നോക്കിയത് അവരുടെ പഴം നിറച്ചാണ്. ഞാൻ ഇതിനു മുമ്പ് കഴിച്ച പഴം നിറച്ചൊക്കെ ഒരു ഫുൾ പഴം വെച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ ഇവിടെ ഒരു പഴത്തിന് 2 ആക്കിയിട്ടുള്ളതായിരുന്നു. എന്തായാലും സംഭവം ആ പഴം നിറച്ചതിന്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിട്ട് പിന്നെ കഴിച്ചതായ ഉപ്പും പുളിയും എരിവൊക്കെയുള്ള മീൻകായാണ്. മീൻകായ കഴിച്ചോട്ടെ. ഈ മീൻകായ എന്നുള്ള സംഭവം ഞാൻ ആദ്യമായിട്ട് കാണണം കേൾക്കണോട്ടാ. പിന്നെ കഴിച്ചു നോക്കിയത് നമ്മുടെ തലശ്ശേരിക്കാരെ സ്വന്തം ഉന്നക്കായാണ്. ഉന്നക്കായ നമുക്ക് പെരുത്തി ഇഷ്ടമായതുകൊണ്ട് 1, 2 അല്ല ഒരു 5 എണ്ണം തന്നെ അങ്ങോട്ട് വാങ്ങിയിട്ടാ. ഉന്നക്കായ ആയാലും ഇതിനു മുമ്പ് കഴിച്ച മീൻകായ ആയാലും ആദ്യം കഴിച്ച പഴം നിറച്ചതായാലും ഒക്കെ വെറുതെ കറക്റ്റ് സ്പോട്ട് എന്ന് പറയാം. കരിമലപ്പാലം, പുതുപ്പണം ഭജനമഠം, നിയർ പുതുപ്പണം ഭജനമഠം.